പിശാചൻ്റെ അടിമത്തം തൻ്റെ മേലുള്ള തീരണം. അത് മാമോദിസ വഴിയാണ് നൂറ്റാണ്ടുകളായിട്ട് സഭ ചെയ്യുന്നത്. മാമോദിസ മുങ്ങാൻ വരുന്ന വ്യക്തിയുടെ സഭ ചോദിക്കുന്ന ഒന്നാം ചോദ്യം, പിശാചൻ്റെ അടിമത്തത്തിൻ്റെ മോചനം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ? ഒന്നാം ചോദ്യം അതാണ്. ഇത് തിരിച്ചറിയുകയാണ്. ഈ പോളറാമൻ്റെ ഈ പ്രബോധനത്തിൽ പാപ്പ ഇങ്ങനെയും കൂടെ പറയാം, അടുത്ത് വേറെ കണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ടു ബി ബോൺ മീൻസ് ടു ബി ഇൻ ദി ആംസ് ഓഫ് ദ ഡീമൻ റാദർ ദാൻ ദി ആംസ് ഓഫ് ഗാഡ്. ജനിച്ചു വീഴുന്ന ഏതൊരു മനുഷ്യക്കുഞ്ഞും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് എന്നതിനേക്കാൾ ഡീമൻ്റെ പിശാചിൻ്റെ കരങ്ങളിലേക്കാണ് വീഴുന്നത്. ഇത് കേൾക്കാൻ നമുക്ക് ആശ്ചര്യം തോന്നും. കടന്ന കൈയല്ലേ പറിച്ചിൽ. ദൈവമല്ല എല്ലായിടത്തും, ദൈവത്തിൻ്റെ മക്കളല്ലേ നമ്മളെല്ലാം. ഇപ്പം ജനിക്കുന്നവരെല്ലാം പിശാചിൻ്റെ കയ്യിലേക്ക് വരുന്നത് എങ്ങനെ പറയാൻ പറ്റും എന്ന് ഇത് ആദ്യം വായിച്ചപ്പോൾ എനിക്ക് സംശയം തോന്നി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവിടെ പാപ്പ പറഞ്ഞിരിക്കുകയാണ്, ബാപ്റ്റിസം റാൻസംസ് അസ് ഫ്രം ദ സ്ലേവറി ആൻഡ് മേക്സ് അസ് ഫ്രീ ചിൽഡ്രൻ ഓഫ് ഗോഡ്. ദെയർഫോർ ദി ഡീമൻ ഈസ് അവർ നമ്പർ വൺ എനിമി. നമ്മുടെ ഒന്നാമത്തെ ശത്രു ഇവനാണ്. കാരണം അവൻ്റെ കയ്യിലേക്ക് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ വീഴുന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് മാമോദിസയിലൂടെയാണ് ദൈവം നമ്മളെ വീണ്ടെടുക്കുന്നത്, ദൈവമക്കളാക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത്, ഞാൻ ആദ്യം വായിച്ചപ്പോൾ എനിക്ക് അത്ര ബോധ്യം വന്നില്ല. ഇത് പാപ്പ ഇച്ചിരി ഓവറായിട്ട് അതിശയോക്തി പറയാൻ തോന്നി. പിന്നീട് മാമോദിസ കൊടുക്കാൻ വേണ്ടി ഞാൻ തന്നെ പള്ളിയുടെ ആരാധകർക്ക് നിന്ന് മോണ്ടലത്തിൽ ഇങ്ങനെ നിന്ന് കുർബാന ആരംഭിച്ച് പ്രാർത്ഥന ആരംഭിച്ചിട്ട് ചോദ്യം ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നാളിൽ പിശാചൻ്റെ അടിമത്ത് മോചനം ഭവിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കാര്യം ഓർത്തു. എന്താ ചോദിക്കുന്നത്? പിശാചൻ്റെ അടിമത്ത് മോചനം പ്രാപിക്കാൻ ഒരു വ്യക്തി പറയാം അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല, ചുമ്മാ വന്നതാ എന്ന് പറഞ്ഞാൽ പിന്നെ അച്ഛനും മുന്നോട്ട് ശുശ്രൂഷ കൊണ്ടുപോകത്തില്ല, മാമോദിസ നടത്തത്തില്ല. ആഗ്രഹിക്കുന്ന വ്യക്തി പറയണം, അത് പറയാം അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല ചാ എന്ന് പറയുകയാണെങ്കിലോ പോക്കോളാൻ പറയും. അവിടെ പരിപാടി തിരിയും കെടുത്തി പള്ളി അടച്ച് അച്ഛൻ തിരിച്ചു കയറിപ്പോവും. ആ വ്യക്തി അപ്പം എങ്ങനെയാണ് പോകുന്നത്? പിശാചിൻ്റെ അടിമത്തത്തിൽ എന്നല്ല സഭ അർത്ഥമാക്കി. നൂറ്റാണ്ടുകളായിട്ട് സഭയിൽ മാമോദിസ കൊടുക്കുമ്പോൾ ഉള്ള അടിസ്ഥാന ബോധ്യമാണ് ഇത്. മോളാവെന്ന് അടിച്ച് പറയുന്നത് മാമോദിസയിലൂടെയാണ് ദൈവം സഭാ ശുശ്രൂഷ വഴി തൻ്റെ മകനോ മകളോ ആക്കുന്നത്. അവിടെ മാമോദിസ മുക്കിക്കഴിഞ്ഞിട്ട് മാമോദിസ അവിടുന്ന് കൊച്ചിനെയും കൊണ്ട് നമ്മൾ അത്താരം മുന്നോട്ട് വന്നിട്ട് അച്ഛൻ മാമോദിസ കൊടുക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് നമുക്ക് ദൈവത്തിൻ്റെ മകളായ മകനായ വ്യക്തിയോട് നമുക്കും ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ചൊല്ലും. അവിടെ ഇന്ന് നിങ്ങൾ ചെല്ലുമ്പോൾ മാമോദിസ വയ്ക്കും, അപ്പോഴേ പിതാവേ എന്ന് വിളിക്കാൻ ഈ വ്യക്തിക്ക് പറ്റുള്ളൂ. അതുവരെ ആ പിതാവിൻ്റെ മകനോ മകളോ ആയിട്ടില്ല. ഇതാണ് സഭയുടെ സഹസ്രാബ്ദങ്ങളായുള്ള പാരമ്പര്യം, വിശ്വാസവും രീതിയല്ല. ഇതാ പാപ്പ അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.